വെൽക്കം ബാക്ക്. ഇന്ന് നിങ്ങൾ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് ബോഷ് കമ്പനിയുടെ 334 ലിറ്ററിന് ഡബിൾ ഡോർ റെഫ്രിജറേറ്ററിനെ പറ്റിയാണ്. ഇത് ബോഷിന്റെ 334 ലിറ്റർ വരുന്ന ഡബിൾ ഡോർ ഫ്രിഡ്ജാണ്. ഈ ഒരു ഫ്രിഡ്ജിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ മറ്റുള്ള ഫ്രിഡ്ജുകളൊക്കെ വ്യത്യസ്തമാക്കുന്നത് ഇതിന്റെ ഫ്രിഡ്ജിന്റെ സെക്ഷനിൽ ഡോറിന്റെ ഭാഗത്തായിട്ട് ഇത്തരത്തിലുള്ള ഒരു കൂൾ വാട്ടർ എന്ന് പറയുന്ന സെക്ഷൻ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതിന്റെ ഉപയോഗം എന്ന് പറയുന്നത് നമ്മൾ പൊതുവെ ഇതിന്റെ ഉള്ളിൽ നിന്ന് വെള്ളം കാര്യങ്ങളൊക്കെ എടുക്കണമെങ്കിൽ നമ്മൾ ഫ്രിഡ്ജ് തുറക്കണം. ഫ്രിഡ്ജ് തുറന്നാൽ മാത്രമാണ് ഇതിന്റെ ബോട്ടിൽസ് കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് പറ്റുള്ളൂ. പക്ഷേ ഇതിൽ അഡീഷണൽ ആയിട്ട് കൂൾ വാട്ടർ നമുക്ക് ഒഴിച്ച് വെച്ച് പുറത്തുനിന്ന് തന്നെ എടുക്കാൻ വേണ്ടി ഒരു ഓപ്ഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് ഇതിന്റെ ഡോറിന്റെ ഭാഗത്തായിട്ടാണ് വരുന്നത്. ഏകദേശം 2.5 ലിറ്റർ ആണ് ഇതിന്റെ ഈ ഒരു ടാങ്കിന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. നമുക്ക് ഇത്തരത്തിൽ ഈ ഒരു സെക്ഷൻ ഓപ്പൺ ചെയ്തിട്ടാണ് ഇതിന്റെ ഉള്ളിൽ കൂടെ വെള്ളം കാര്യങ്ങളൊക്കെ ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റുക. അപ്പോൾ നമുക്ക് വെള്ളം കാര്യങ്ങളൊക്കെ ഒഴിച്ചു കൊടുത്താൽ തന്നെ നമുക്ക് പുറത്തുനിന്ന് തന്നെ ജസ്റ്റ് ബോട്ടിൽസ് ഒക്കെ വെച്ച് വേണമെങ്കിൽ വെള്ളം കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നല്ലൊരു ഫീച്ചറാണ് ഈ ഒരു വാട്ടർ കൂളർ പുറത്ത് തന്നെ കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിന്റെ ഫീച്ചേഴ്സിലേക്ക് നമുക്ക് നോക്കാം. ഇത് വരുന്ന ഒരു സ്റ്റീൽ ഫിനിഷഡ് ബോഡിയാണ്. 1 ഇയർ ആണ് ഈ പ്രൊഡക്റ്റിന്റെ വാറന്റി എന്ന് പറയുന്നത്. 10 വർഷത്തെ കംപ്രസർ വാറന്റിയാണ് ഈ ഒരു ഫ്രിഡ്ജിന് വരുന്നത്. ഇനി ഇതിന്റെ സ്റ്റാർ റേറ്റിംഗ് സെക്ഷനിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് 3 സ്റ്റാർ റേറ്റഡ് വരുന്ന ഫ്രിഡ്ജാണ്. ബോഷ് ആണ് ബ്രാൻഡ് എന്ന് പറയുന്നത്. 2023 ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കമ്പനി പുറത്തിറക്കിയ ഒരു മോഡലാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു 3 സ്റ്റാർ റേറ്റ് കൊടുത്തിരിക്കുന്നത് തന്നെ നമുക്കിതൊരു 255 യൂണിറ്റ് ഒക്കെയാണ് ഒരു ആനുവൽ കൺസപ്ഷൻ ആയിട്ട് വരുന്നുള്ളൂ. അപ്പോൾ അത്യാവശ്യം കറന്റ് കൺസപ്ഷൻ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ കുറവ് മാത്രമാണ് ഈ ഒരു ഫ്രിഡ്ജിന് എടുക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ഇതൊരു വേരിയോ ഇൻവെർട്ടർ ടൈപ്പ് കംപ്രസറാണ്. അതുകൊണ്ടാണ് ഇതിൽ ഇത്രയും കൺസപ്ഷൻ കാര്യങ്ങളൊക്കെ കുറയാനുള്ള കാരണം എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ ഫ്രിഡ്ജിന്റെ സെക്ഷനിലേക്ക് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്റ്റീൽ ഫിനിഷിംഗ് ആണ്. ഹാൻഡിൽ കാര്യങ്ങളൊക്കെ ഈ ഒരു മോഡൽ കമ്പനി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ഫ്രിഡ്ജ് സെക്ഷൻ തുറക്കുന്ന സമയത്താണെങ്കിൽ അത്യാവശ്യം ലാർജ് സ്പേസ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാനായിട്ട് പറ്റും. നല്ല ഫുഡ് സ്പേസ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഫ്രിഡ്ജിൽ വരുന്നുണ്ട്. അതിന്റെ മേലായിട്ട് ആദ്യം വരുന്നതിന്റെ ഒരു വിറ്റ ഫ്രഷ് ആണ്. നമുക്ക് ഈ മിൽക്ക് കാര്യങ്ങളൊക്കെ ബീവറേജ് കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റാണ്ട് ഈ ഒരു ഓപ്ഷനിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ഗ്ലാസ് ട്രേസ് ആണ്. നമുക്ക് 4 ഗ്ലാസ് ട്രേസ് ആണ് വരുന്നത്. അത് നമുക്ക് 4 വേണമെങ്കിൽ അഡ്ജസ്റ്റബിൾ ആണ്. വേണമെങ്കിൽ മൂവ് ചെയ്ത് അടിയിലേക്ക് മേലേക്ക് നമുക്ക് കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഇനി എന്റെ വെജിറ്റബിൾ സെക്ഷനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ലാർജ് സ്പേസ് തന്നെയാണ് വെജിറ്റബിൾ സെക്ടറും ഇതിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഫ്രൂട്ട്സ് വെജിറ്റബിൾ കാര്യങ്ങളൊക്കെ ഓപ്ഷൻ അനുസരിച്ച് സെലക്ട് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ഫ്രിഡ്ജിന്റെ ഡോറിന്റെ സെക്ഷനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2 സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബോട്ടിൽസ് ഒക്കെ ആണെങ്കിൽ ഒരു 2 ലിറ്ററിന്റെ ബോട്ടിൽസ് ഒക്കെ നമുക്ക് നല്ല രീതിയിൽ വെക്കാനുള്ള സ്പേസും അതുപോലെ തന്നെ നമുക്ക് എഗ് ട്രേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിന്റെ മേലായിട്ടാണ് ഈ ഒരു വാട്ടർ കൂളറിന്റെ ഒരു ഓപ്ഷൻ ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഇത്തരത്തിലുള്ള ഒരു സെക്ഷനിൽ നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ഇട്ട് വെക്കണമെങ്കിൽ ആ ഒരു സ്പേസും ഇതിൽ നമുക്ക് മേലായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നല്ല സ്പേസ് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം ഈ ഒരു ഫ്രിഡ്ജിന്റെ സെക്ഷനിലേക്ക് നോക്കുന്ന സമയത്ത്. പിന്നെ ഇതിൽ വരുന്ന ഒരു ടെക്നോളജിയാണ്. നമുക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ചില ഫുഡുകളൊക്കെ വെജിറ്റബിൾ ഒക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു അതിന്റെ സ്മെല്ല് കാര്യങ്ങളൊക്കെ നമുക്ക് മിക്സ് ആവാറുണ്ട്. ഇതിൽ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടി ഒരു ടെക്നോളജി കാര്യങ്ങളൊക്കെ ഈ ഒരു ഫ്രിഡ്ജിൽ കമ്പനി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു തിക്നെസ് ആണ്. ഈ ഒരു ബോഡി തിക്നെസ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റിയിൽ തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കൂളിംഗ് കാര്യങ്ങളൊക്കെ ലോസ് ആവുക ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ ഇത്തരത്തിൽ വെറുതെ ഡോറ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ തുറന്നിടാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ അതിൽ നമുക്ക് ഇൻഡിക്കേഷൻസ് കാര്യങ്ങളൊക്കെ ഫ്രിഡ്ജിന് വരും. അപ്പോൾ അത്തരത്തിൽ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആണ്. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുന്നതോടെ നമുക്ക് കുറച്ചും കൂടി ഇതിന്റെ കറന്റ് കൺസപ്ഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഇതിന് നമുക്ക് ഫ്രീസർ സെക്ഷനിലേക്ക് നോക്കാം. ഫ്രീസറിലേക്ക് നോക്കുന്ന സമയത്താണെങ്കിലും അത്യാവശ്യം സ്പേസിൽ തന്നെയാണ് ഇതിന്റെ ഫ്രീസർ സെക്ഷൻ കമ്പനി ഡിസൈൻ ചെയ്തേക്കണേ. ഒരു ഐസ് ബോക്സ് കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന് നമുക്ക് ഫ്രീസറിന്റെ ഡോറിന്റെ സെക്ഷനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2 ഷെൽഫ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ചെറിയ ചോക്ലേറ്റ്സ് കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടി ഒരു സ്പേസ് ആണ് ഈ ഒരു സ്പേസ് എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ ഫ്രിഡ്ജിന്റെ ടെമ്പറേച്ചർ സെറ്റ് റെക്കമെൻഡ് ആയിട്ടുള്ള സീസൺ മോഡുകൾ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതനുസരിച്ച് വേണം നമുക്ക് ഇതിന്റെ സീസൺ കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇതിന്റെ ഒരു സെലക്ടർ എന്ന് പറയുന്നത് ഇതിന്റെ പുറത്തായിട്ടാണ് ഇതിന്റെ ഫംഗ്ഷൻസ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു ഫ്രിഡ്ജ് ഇതിന്റെ ഫ്രീസറിന്റെ കൺട്രോളിങ്ങും അതുപോലെ തന്നെ ഫ്രിഡ്ജിന്റെ കൺട്രോളിങ് നമുക്ക് പുറത്തുനിന്ന് തന്നെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. അതിനായിട്ട് നമുക്ക് ആദ്യം ഇതിന്റെ ഫ്രീസർ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ നമുക്ക് കുറയും അതുപോലെ തന്നെ കൂടും. അതുപോലെ തന്നെ ഇതിന്റെ ഫ്രിഡ്ജിന്റെ സെക്ഷനിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ തന്നെയാണ് ഇതിന്റെ കൺട്രോളിംഗ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ ഫ്രിഡ്ജിന്റെ കൂളിംഗ് കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഇതിൽ വരുന്ന മറ്റൊരു ഫീച്ചറാണ് നമുക്ക് ഇതിൽ കൺവെർട്ടർ ഫ്രീസർ എന്ന് പറയുന്നത്. ഇവിടെ കൊടുത്തിട്ടുണ്ട് ഈ ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്നത്. ഈ ഒരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പൊതുവെ ഫ്രിഡ്ജിൽ മാത്രമാണ് ഒരു ഫ്രിഡ്ജിന്റെ കൂളിംഗ് ഉണ്ടാവുക. ഫ്രീസറിൽ നല്ല രീതിയിലുള്ള ഫ്രീസിംഗ് കൂളിംഗ് ആയിരിക്കും ഉണ്ടാവുക. കാരണം ഒരു ഫ്രിഡ്ജിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ കറണ്ട് എടുക്കുക എന്ന് പറയുന്നത് അതിന്റെ ഫ്രീസറിന്റെ സെക്ഷനിലാണ്. അപ്പോൾ ഈ ഒരു ഓപ്ഷനിലേക്ക് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മൊത്തത്തിൽ നമുക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജായിട്ട് ഉപയോഗിക്കാം. അതെങ്ങനെയാണ് ആ ഫംഗ്ഷൻ സെലക്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് ഒരു 3 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ
ഇത് മൊത്തത്തിൽ നമുക്ക് ഫ്രിഡ്ജായിട്ട് മാറും. മൊത്തത്തിൽ ഫ്രിഡ്ജായി മാറി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കറണ്ട് കൺസപ്ഷൻ കാര്യങ്ങളൊക്കെ സേവ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഈ ഒരു ഫംഗ്ഷൻ നമ്മൾ ഉപയോഗിക്കേണ്ടത് നമ്മൾ ഫ്രീസറിൽ ഉപയോഗം കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ മാത്രമാണ് ഈ ഒരു ഫംഗ്ഷൻ നമ്മൾ ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ അതാണ് ഈ ഒരു ഫംഗ്ഷന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അങ്ങനെ ഉപയോഗിച്ചാൽ കുറച്ചുകൂടി നമുക്ക് കറണ്ടൊക്കെ നമുക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റും. വീണ്ടും ആ ഒരു ഫംഗ്ഷനിലേക്ക് മാറുകയാണെങ്കിൽ വീണ്ടും നമ്മളിവിടെ ഒരു 3 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ പഴയ പോലെ ആ ഒരു ഫംഗ്ഷനിലേക്ക് നമുക്ക് വർക്ക് ചെയ്യിക്കാം. പിന്നെ നമുക്ക് ഇതിൻ്റെ ഒക്കെ ഈ ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ ഏത് സീസണിലാണ് കറക്റ്റായിട്ട് ഉപയോഗിക്കേണ്ടതെന്ന് ഇതിൻ്റെ ഈ ഒരു ഡോറിൻ്റെ സെക്ഷനിൽ ഇതിൽ കറക്റ്റായിട്ട് ഇതിൻ്റെ സീസൺ അനുസരിച്ചുള്ള ഓപ്ഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് പൊതുവെ ഫ്രീസറിൻ്റെ ഉള്ളിലൊന്നും നമുക്ക് ലൈറ്റോ കാര്യങ്ങളൊന്നും വരില്ല. ഇതിൻ്റെ ഫ്രിഡ്ജിൻ്റെ സെക്ഷനിലേക്ക് മാത്രമാണ് ഇതിൻ്റെ ലൈറ്റ് കാര്യങ്ങളൊക്കെ വരുള്ളൂ. അതിൻ്റെ ഇത്തരത്തിൽ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ഒരു LED ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നായിരിക്കും അതിൻ്റെ ആ ഒരു ലൈറ്റ് ഉണ്ടാവുക. അതുപോലെ തന്നെ നമ്മൾ ഫ്രിഡ്ജ് ഉപയോഗിക്കുന്ന സമയത്താണെങ്കിൽ ഫ്രീസറിൻ്റെ ഇത്തരത്തിലുള്ള ഒരു ഓപ്ഷൻ കൊടുത്തത് കാണാം. ഇത് നമ്മൾ ഫുഡ് കാര്യങ്ങളൊക്കെ വെക്കുന്ന സമയത്ത് ഇതിന്റെ ഉള്ളിലൊന്നും ബ്ലോക്ക് ആവാൻ നമ്മൾ കൂടുതലും ശ്രദ്ധിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അല്ലെങ്കിൽ ഇതിന്റെ ഫ്രിഡ്ജിന്റെ സെക്ഷനിലേക്കൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഇതിൽ കൂളിംഗ് കാര്യങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. അപ്പൊ ഈ ഒരു ഭാഗം മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കാനായിട്ടുള്ളൂ. ഇതിന്റെ നമുക്ക് ഓഫർ എന്ന് പറയുന്നത് ഏകദേശം നമുക്ക് 62,890 ഇതിന്റെ ഒരു MRP പ്രൈസ് വരുന്നത്. നമുക്കൊരു മാർക്കറ്റിൽ ഏകദേശം ഒരു 39,900 പിറ്റാബിൾ ഏജൻസി ഷോറൂംസിൽ നമുക്ക് ഈ ഒരു മോഡൽ നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫിനാൻസ് ഒക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ബജാജ് അതുപോലെ തന്നെ HDB നമുക്ക് IDFC ഫിനാൻസ് ഒക്കെ നമുക്ക് ഈ ഒരു ഫ്രിഡ്ജ് നമുക്ക് അവൈലബിൾ ആണ്. ഏകദേശം ഒരു മന്തിലേക്ക് നമുക്ക് EMI വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു 3,390 ആയിരിക്കും ഇതിന്റെ ഒരു EMI എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് ഡെബിറ്റ് കാർഡ് ഒക്കെ യൂസേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ക്രെഡിറ്റ് കാർഡ് ഒക്കെ വെച്ച് നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു 10% ഒക്കെ ക്യാഷ് ബാക്ക് ഓഫർ ഒക്കെ കമ്പനി ഈ ഒരു സമയത്ത് നമുക്ക് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒരു 40,000 ഒരു ബഡ്ജറ്റിൽ അത്യാവശ്യം ഒരു 300 ലിറ്റർ മേലെ നിങ്ങൾ ഒരു നല്ലൊരു ഫ്രിഡ്ജ് നോക്കുന്നുണ്ടെങ്കിൽ ബോഷിന്റെ ഈ ഒരു മോഡൽ നോക്കിക്കോ. അപ്പോൾ ഇതൊരു നല്ലൊരു മോഡലാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും നിങ്ങളുടെ മറ്റു ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.